എല്ലാവർക്കും മനസ്സിലാക്കേണ്ട ബേസിക് ആയിട്ടുള്ള കണ്ടന്റാണ് താളങ്ങൾ ഏതൊക്കെയാണ്. ഈ വീഡിയോ കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും ഏത് പാട്ട് കിട്ടിയാലും അതിൻ്റെ താളം ഏതാണെന്നുള്ള പറയാൻ എന്തായാലും കഴിവുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം തൊട്ട് അവസാനം വരെ വാച്ച് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആദ്യം തന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണ് ടൈം സിഗ്നേച്ചർ, വെസ്റ്റേൺ ടൈം സിഗ്നേച്ചർ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ടൈം സിഗ്നേച്ചർ അല്ലെങ്കിൽ മെഷർ സിഗ്നേച്ചർ അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ താളം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള സോങ്ങിനെ ഡിഫറെൻറ്റ് ചെറിയ സെഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ഓരോ മെഷർ എന്ന് പറയും. ഈ മെഷറിൽ ടോട്ടൽ എത്ര ഡ്യൂറേഷൻ വരുന്നു എന്നുള്ളതാണ് ഒരു ടൈം സിഗ്നേച്ചർ വെച്ച് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതലുള്ള പാട്ടുകൾ 4/4 എന്ന് പറഞ്ഞ ടൈം സിഗ്നേച്ചറിലാണ്. അതിന് പറയുന്ന വേറൊരു പേരാണ് കോമൺ ടൈം എന്ന് പറയാം. കോമൺ ടൈം റെപ്രസെൻ്റ് ചെയ്യുന്ന 4/4 എന്ന് പറഞ്ഞ പോലെയാണ് എഴുതുക. അല്ലെങ്കിൽ 3/4 എന്ന് പറഞ്ഞ ടൈം സിഗ്നേച്ചർ ആണെങ്കിൽ 3/4 എന്നുള്ള രീതിയിൽ എഴുതും. നമ്മൾ 3/4 എന്നേ പറയുള്ളൂ, ബൈ വെച്ച് പറയില്ല. ചിലരങ്ങനെ പറയാറുണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ 3/4/4/4/5/4/7/8 അങ്ങനെ പറഞ്ഞിട്ടുള്ള താളങ്ങളാണ്. ഇപ്പം ഇതിൽ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് 3/4 താളം പറഞ്ഞ് അതിൽ ടോപ്പ് ന്യൂമറേറ്റർ എന്താണ്, ഡിന്യൂമറേറ്റർ എന്താണെന്നുള്ളത് പറയാം. ടോപ്പ് നമ്പർ ഡിനോട്ട് ചെയ്യുന്നത് എത്ര ബീറ്റ്സ് വരുന്നു എന്നുള്ളത്. ഓക്കെ, ബോട്ടം നമ്പർ ഡിനോട്ട് ചെയ്യുന്നത് ഏത് ബീറ്റാണ്. ഇപ്പോൾ ബോട്ടം നമ്പർ 4, 2, 1, 8, 16 ഒക്കെ ആവാം ബോട്ടം നമ്പർ. ടോപ്പ് നമ്പർ എത്ര കൗണ്ട് വരുന്നു എന്നുള്ളത്. ഇപ്പം ഈ ബോട്ടം നമ്പർ ഡിനോട്ട് ചെയ്യുന്നത് ഏത് നോട്ടാണെന്നുള്ളതാണ്. ആ ഏത് നോട്ടാണെന്നുള്ളത് നമുക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഹോൾ നോട്ടാണെങ്കിൽ അതിൻ്റെ നമ്പർ 1 ആണ്. ഹോൾ നോട്ടിൻ്റെ ഡ്യൂറേഷൻ 4 ബീറ്റാണ്. ഹാഫ് നോട്ടാണെങ്കിൽ 2 ഹാഫ് നോട്ട് ചേർന്നതാണ് ഒരു ഹോൾ നോട്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ 2 ആണ്. ക്വാർട്ടർ നോട്ടാണെങ്കിൽ 4 ക്വാർട്ടർ നോട്ട് ചേർന്നതാണ് ഒരു ഹോൾ നോട്ട്. ക്വാർട്ടർ നോട്ടിന് നമ്മൾ കൊടുക്കുന്ന നമ്പർ 4 ആണ്. 8th നോട്ടാണെങ്കിൽ 8th നോട്ട് ചേരുന്നതാണ് ഒരു ഹോൾ നോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ 8th നോട്ടിന് നമ്പർ കൊടുക്കുന്നത് 8 ആണ്. അതുപോലെ തന്നെ 16th നോട്ടാണെങ്കിൽ 16th നോട്ട് ചേർന്നതാണ് ഒരു ഹോൾ നോട്ട് എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ബോട്ടം നമ്പർ ഏത് നോട്ടാണെന്നുള്ളതനുസരിച്ചിരിക്കും. ഹോൾ നോട്ടാണെങ്കിൽ 1, ഹാഫ് നോട്ടാണെങ്കിൽ 2, ക്വാർട്ടർ നോട്ട് 4, 8th നോട്ടാണെങ്കിൽ 8. ഇനി ടോപ്പ് നമ്പർ എത്ര കൗണ്ട്. ബോട്ടത്തിൽ 4 എന്ന് പറഞ്ഞാൽ ക്വാർട്ടർ നോട്ടാണ്. ടോപ്പിൽ 3 എന്ന് പറഞ്ഞാൽ 3 ക്വാർട്ടർ നോട്ട്. 3/4 എന്ന് പറഞ്ഞാൽ 3 ക്വാർട്ടർ നോട്ടാണ് ഒരു മെഷറിൽ. 4/4 എന്ന് പറഞ്ഞാൽ 4 ക്വാർട്ടർ നോട്ടാണ് ഒരു മെഷറിൽ. 5/4 എന്ന് പറഞ്ഞാൽ 5 ക്വാർട്ടർ നോട്ടാണ് ഒരു മെഷറിൽ. ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. 4/4 എന്ന് പറഞ്ഞാൽ അടിയിലെ 4 ഡിനോട്ട് ചെയ്യുന്ന ക്വാർട്ടർ നോട്ടാണ്. ടോപ്പിലെ 4 ഡിനോട്ട് ചെയ്യുന്ന 4 ക്വാർട്ടർ നോട്ട്. ഒരു ക്വാർട്ടർ നോട്ട് എത്ര ടൈമാണ്? 1 ബീറ്റ് ഡ്യൂറേഷനാണ്. അപ്പോൾ 4 ബീറ്റ് ഡ്യൂറേഷൻ വരുന്നതാണ് 4/4 എന്ന് പറഞ്ഞാൽ. അപ്പോൾ എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് തരും? 1, 2, 3, 4 എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യാം. 5/4 എന്ന് പറഞ്ഞാൽ 5 ക്വാർട്ടർ നോട്ട് ചേരുന്നതാണ്, 5 ബീറ്റ് ഡ്യൂറേഷനാണ്. 1, 2, 3, 4, 5 എന്ന് പറഞ്ഞിട്ട് 5 വെച്ച് റിപ്പീറ്റ് ചെയ്ത് വരും. 3/4 എന്ന് പറഞ്ഞാൽ 3 ക്വാർട്ടർ നോട്ട് ചേരുന്നതാണ്, 3 ബീറ്റിൻ്റെ ഡ്യൂറേഷനാണ്. ഇപ്പോൾ 1, 2, 3, 1, 2, 3 എന്ന് പറഞ്ഞാൽ 3 ബീറ്റ് ചേരുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ് 3/4. ഒരു സോങ്ങിൽ വെച്ച് ഒരു ടൈം സിഗ്നേച്ചർ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ജി ക്ലഫ് കഴിഞ്ഞ ഉടനെ നമ്മൾ ടൈം സിഗ്നേച്ചർ 4/4 റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് കോമൺ ടൈം എന്ന് സി എന്ന് വേണമെങ്കിൽ റെപ്രസെൻ്റ് ചെയ്യാം. 4/4 പകരം ഫസ്റ്റ് മെഷറിൽ 4/4 ആണെങ്കിൽ ടോട്ടൽ ഡ്യൂറേഷൻ എന്തായിരിക്കും? 4 ബീറ്റ് ഡ്യൂറേഷനാണ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് 2 ബീറ്റ് ഹാഫ് നോട്ട്, അടുത്ത 2 ബീറ്റ് അടുത്ത ഹാഫ് നോട്ട്, ടോട്ടൽ ഡ്യൂറേഷൻ വന്ന് 4 ബീറ്റ്. രണ്ടാമത്തെ മെഷറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ 1 ബീറ്റിൻ്റെ ഉണ്ട്, പിന്നെ 2 8th നോട്ടുണ്ട്. അപ്പോൾ 2 ബീറ്റായി, അടുത്ത 2 ഓരോ ബീറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ ടോട്ടൽ 4 ബീറ്റായി. രണ്ടാമത്തെ മെഷറിൽ 4 ബീറ്റ് ഡ്യൂറേഷനായി. മൂന്നാമത്തേതിൽ 2 ഹാഫ് നോട്ട്, 2+2, 4 ബീറ്റ് ഡ്യൂറേഷൻ. നാലാമത്തേതിൽ 1 ഹോൾ നോട്ട്, അപ്പോൾ 4 ബീറ്റ് ഡ്യൂറേഷൻ. ഇതുപോലെ നമുക്ക് എല്ലാ മെഷറിലും നമുക്ക് ചെക്ക് ചെയ്യാം. എങ്ങനെ ഏത് ടൈം സിഗ്നേച്ചർ വന്നോ അത്രയും ഡ്യൂറേഷൻ ആയിരിക്കും ആ പാട്ടിൽ അല്ലെങ്കിൽ ആ ഒരു മെലഡിയിൽ വന്നിട്ടുണ്ടാവുക. ടൈം സിഗ്നേച്ചറിന് മീറ്റർ സിഗ്നേച്ചർ അല്ലെങ്കിൽ മെഷർ സിഗ്നേച്ചർ എന്ന് പറയാറുണ്ട്. ഓരോ മെഷറിൻ്റെ എത്രയാണ് വാല്യൂ എന്നുള്ളതാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇനി മ്യൂസിക്കിൽ വേറൊരു ഇത് റിലേറ്റഡ് ആയിട്ട് പറയുന്ന കുറച്ച് ടേംസ് ആണ് ഡ്യൂപ്പിൾ, ട്രിപ്പിൾ, ക്വാഡ്രാപ്പിൾ, സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ. ഡ്യൂപ്പിൾ ടൈം സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ
നമ്പർ ഓഫ് ബീറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് രണ്ട് സെറ്റ് അല്ലെങ്കിൽ ടു ടൈംസ് ആയിട്ട് വരുന്നതെല്ലാം ഡ്യൂപ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. വൺ ടു വൺ ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൗണ്ട് ചെയ്യുന്ന റിപ്പീറ്റ് ചെയ്ത് ടു ടൈംസ് വെച്ച് റിപ്പീറ്റ് ചെയ്യുന്നതൊക്കെ ഡ്യൂപ്പിളാണ്. ട്രിപ്പിൾ എന്ന് പറഞ്ഞാൽ ത്രീ ഫോറിൽ വരുമ്പോൾ വൺ ടു ത്രീ വൺ ടു ത്രീ ഇങ്ങനെ മൂന്ന് ടൈംസ് വെച്ച് റിപ്പീറ്റ് ചെയ്ത് വരുന്ന സെറ്റുകളെല്ലാം ട്രിപ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. ഫോർ ഫോറിൽ പറയുമ്പോൾ വൺ ടു ത്രീ ഫോർ ഈ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നതെല്ലാം ക്വാഡ്രാപ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. നമ്മൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് നാല് എണ്ണം വെച്ച് റിപ്പീറ്റ് ചെയ്യുന്നതെല്ലാം ക്വാഡ്രാപ്പിൾ, മൂന്നെണ്ണം വെച്ച് റിപ്പീറ്റ് ചെയ്യുന്നതെല്ലാം ട്രിപ്പിൾ, രണ്ടെണ്ണം വെച്ച് റിപ്പീറ്റ് ചെയ്യുന്നത് ഡ്യൂപ്പിൾ ടൈം സിഗ്നേച്ചർ. ഇനി സിമ്പിൾ ടൈം സിഗ്നേച്ചർ എന്താണ്? നമ്മൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഫോർ ഫോർ എന്ന് പറഞ്ഞാൽ നാല് ബീറ്റായിട്ട് തന്നെ നമ്മൾ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഓരോ ബീറ്റിനെയും നമ്മൾ ഈക്വലായിട്ട് അതിന് ചെറിയ ബീറ്റായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെല്ലാം സിമ്പിൾ ടൈം സിഗ്നേച്ചർ എന്ന് പറയാം. കോമൺലി ത്രീ ഫോർ വൺ ടു ത്രീ വൺ ടു ത്രീ എല്ലാ ബീറ്റും നമ്മൾ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഈ ഓരോ ബീറ്റ് ക്വാർട്ടർ നോട്ടാണ്, അതിനെ ഈക്വലായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെല്ലാം സിമ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. സിമ്പിൾ ടൈം സിഗ്നേച്ചറിൻ്റെ എക്സാമ്പിളാണ് ടു ഫോർ. ടു ഫോർ കൗണ്ട് ചെയ്യുമ്പോൾ വൺ ടു വൺ ടു വൺ ടു ഫസ്റ്റത്തെ സ്ട്രോങ് ആണ്, സെക്കൻഡ് ബീറ്റ് വീക്കർ ആയിട്ടുള്ള ബീറ്റാണ്. ത്രീ ഫോർ ആണെങ്കിൽ വൺ ടു ത്രീ വൺ ടു ത്രീ വൺ ടു ത്രീ. ഫോർ ഫോർ ആണെങ്കിൽ വൺ ടു ത്രീ ഫോർ വൺ ടു ത്രീ ഫോർ. ഫസ്റ്റ് വൺ സ്ട്രോങ്, അടുത്ത മൂന്നെണ്ണം വീക്ക്. ടു എയ്റ്റ് ആണെങ്കിൽ ബോട്ടത്തിൽ എയ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, എയ്ത്ത് നോട്ട് രണ്ടെണ്ണം വരുന്നതാണ് ടു എയ്റ്റ്. അപ്പോൾ ആ മെഷറിലെ ടോട്ടൽ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ എയ്ത്ത് നോട്ടിൻ്റെ എത്രയാണ്, അര, അര പ്ലസ് അര എത്രയാണ്, ഹാഫ് പ്ലസ് ഹാഫ് വൺ. ഒരു ബീറ്റിൻ്റെ ഡ്യൂറേഷനിലാണ് വൺ ടു വൺ ടു വൺ ടു എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്ത് പോവാം. ത്രീ എയ്റ്റ് ആണെങ്കിൽ വൺ ടു ത്രീ വൺ ടു ത്രീ. ഫോർ എയ്റ്റ് ആണെങ്കിൽ വൺ ടു ത്രീ ഫോർ വൺ ടു ത്രീ ഫോർ. ആ രീതിയിൽ തന്നെ കൗണ്ട് ചെയ്യാം. ടു ടു അതുപോലെ തന്നെ, ടു ടുവിന് വേറൊരു പേരുണ്ട്, കട്ട് കോമൺ ടൈം എന്ന് പറയും. ടോട്ടൽ ഡ്യൂറേഷൻ നാല് ബീറ്റ് ഡ്യൂറേഷനാണ്. കുറച്ച് ഫാസ്റ്റർ ആയിട്ടുള്ള സോങ്ങുകൾക്കൊക്കെയാണ് ടു ടു യൂസ് ചെയ്യുക, പക്ഷെ കൂടുതലും ഫോർ ഫോർ ആണ് ഉണ്ടാവുക. ഫോർ ഫോർ സ്ലോവർ ആയാലും ഫാസ്റ്റർ ആയാലും എല്ലാത്തിലും യൂസ് ചെയ്യാം. ത്രീ ടു ആണെങ്കിൽ ആറ് ബീറ്റ് ഡ്യൂറേഷനാണ്. ഫോർ ടു ആണെങ്കിൽ എട്ട് ബീറ്റ് ഡ്യൂറേഷനാണ്. ഈ സിമ്പിൾ ടൈം സിഗ്നേച്ചർ എല്ലാം നമുക്ക് രണ്ടാക്കി ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ത്രീ ഫോർ ആണെങ്കിൽ അതിലെ ഓരോ ക്വാർട്ടർ നോട്ടിനെയും നമുക്ക് എയ്ത്ത് നോട്ടാക്കിയിട്ട് ഈക്വൽ ടു ഡിവിഷൻസ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഓരോ കൗണ്ടിനെയും. ഓക്കെ, ഇനി ഫസ്റ്റ് ടൈം സിഗ്നേച്ചർ ഫോർ ഫോർ എന്താണെന്നുള്ളത് പഠിക്കാം. ബോട്ടം ഫോർ ഡിനോട്ട് ചെയ്യുന്നത് ക്വാർട്ടർ നോട്ടാണെന്നുള്ളതും, ടോപ്പ് ഫോർ ഡിനോട്ട് ചെയ്യുന്നത് എത്ര നമ്പർ, നാല് നമ്പർ ക്വാർട്ടർ നോട്ടുള്ളതാണ്, നാല് ബി ഡ്യൂറേഷൻ ഉള്ളതാണ് ഫോർ ഫോർ എന്ന് പറയുക. അതിന് വേറൊരു റെപ്രസെൻറ്റേഷൻ ഫോർ ഫോറിന് പകരം സി എന്നിട്ട് കോമൺ ടൈം എന്ന് റെപ്രസെൻ്റ് ചെയ്താലും ഫോർ ഫോർ ആണ്. ഫസ്റ്റത്തെ സ്ട്രോങ് ബീറ്റാണ്, അടുത്ത മൂന്നെണ്ണം വീക്കർ ആയിട്ടുള്ള ബീറ്റാണ്. വൺ ടു ത്രീ ഫോർ വൺ ടു ത്രീ ഫോർ ഈ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നതാണ് ഫോർ ഫോർ എന്ന് പറഞ്ഞ ടൈം സിഗ്നേച്ചർ. ഒരു രാത്രി കൂടി വീട് വാങ്ങുന്നൂടി listening to the raindrops and thinking of you etrayo jannamai nindina teedunu ore time signature aanu idile ella paattukalkkum verunu njan moonu naalu paattu ore example n eduthu paadiyenu maatram idile namukku chila paattukalkk speed koravayirikkum speed koodalayirikkum ee speed ne aanu nammala tempo ennu paraya നമ്പർ ഓഫ് ബീറ്റ്സ് പെർ മിനിറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ടെമ്പോ ആയിട്ട് റെപ്രസെൻ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ടൈം സിഗ്നേച്ചർ ആണ് ത്രീ ഫോർ എന്ന് പറഞ്ഞാൽ മൂന്ന് ക്വാർട്ടർ നോട്ട് ചേരുന്നതാണ് ത്രീ ഫോർ. ടോട്ടൽ ഡ്യൂറേഷൻ മൂന്ന് ബീറ്റിൻ്റെ ഡ്യൂറേഷനാണ്. അപ്പോൾ മൂന്ന് ബീറ്റിൻ്റെ ഡ്യൂറേഷനിൽ നമുക്ക് എയ്ത്ത് നോട്ട് വരാം, സിക്സ്റ്റീൻത്ത് നോട്ട് വരാം, എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആ മെഷറിൻ്റെ ഉള്ളിൽ ടോട്ടൽ വരാം മൂന്ന് ബീറ്റായിരിക്കും. ഫസ്റ്റ് സ്ട്രോങ് ആയിരിക്കും, അടുത്ത രണ്ടെണ്ണം വീക്കർ ബീറ്റായിരിക്കും. ത്രീ ഫോർ വരുന്ന ഒരു സ്റ്റൈല് ഞാനിടാം. കീബോർഡിൽ കോമൺലി കാണാം വാർഡ്സ് എന്ന് പറഞ്ഞ പേരിലുള്ള ഇൻബിൽട്ട് ആയിട്ടുള്ള സ്റ്റൈല് നമുക്ക് കീബോർഡിലുണ്ടാവും. കാതിൽ
ഇതിലൊക്കെ വരുന്നത് സ്റ്റൈൽ നോക്കിയാൽ മനസ്സിലാവും. വൺ ടു ത്രീ, വൺ ടു ത്രീ, വൺ ടു ത്രീ, വൺ ടു ത്രീ, ഈ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നതാണ് ത്രീ ഫോർ എന്ന് പറഞ്ഞ താളം. സിമ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. ഈ ഓരോ വൺ ടു ത്രീ എന്ന് പറഞ്ഞതിനെയും രണ്ടാക്കി ഡിവൈഡ് ചെയ്യാൻ പറ്റും നമുക്ക്. ടു ഫോർ ഇതുപോലെ തന്നെ, വൺ ടു വൺ ടു വൺ ടു, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ മാർച്ച് ലൈക്ക് ഒരു ടൈം സിഗ്നേച്ചർ ആണ് ടു ഫോർ. ഇതും സിമ്പിൾ ആണ്. നമുക്ക് അതിലെ ഓരോ മെഷ് ഓരോ നോട്ടിനെയും ഓരോ കൗണ്ടിനെയും നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ടു ഫോർ എന്ന് പറയുന്നതും നമുക്ക് ഈക്വലി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സിമ്പിൾ ടൈം സിഗ്നേച്ചർ ആണ്. നെക്സ്റ്റ് ടൈം സിഗ്നേച്ചർ ആണ് ടു ടു എന്ന് പറയാം. കട്ട് കോമൺ ടൈം എന്ന് പറയും. സി എഴുതി ഒരു ലൈൻ വരയ്ക്കുന്നത്. സ്പീഡിലുള്ള പാട്ടുകൾക്കാണ് യൂസ് ചെയ്യുന്നത്. കോമൺ ടൈമിൻ്റെ സെയിം ഡ്യൂറേഷൻ ആണ്. നെക്സ്റ്റ് ടൈം സിഗ്നേച്ചർ ആണ് കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ. കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൗണ്ട് ചെയ്യുന്നതിനെ ഈക്വലി മൂന്നാക്കി ഡിവൈഡ് ചെയ്യുന്നതാണ് കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ. സിക്സ് എയ്റ്റ് എന്ന് പറഞ്ഞ ടൈം സിഗ്നേച്ചറാണ്. വൺ ടു ത്രീ, ടു ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ. ഇതെല്ലാം ഞാൻ എത്ര പ്രാവശ്യം ടാപ്പ് ചെയ്തു? ഫസ്റ്റ് വൺ ടു ത്രീ പറഞ്ഞപ്പോൾ ടാപ്പ് ചെയ്തു, ടു ടു ത്രീ പറഞ്ഞപ്പോൾ ടാപ്പ് ചെയ്തു. ഈ രണ്ട് പ്രാവശ്യത്തിനെ മൂന്നാക്കിയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്തരം ടൈം സിഗ്നേച്ചറിനെ കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ എന്ന് പറയാം. വൺ ടു ത്രീ, ടു ടു ത്രീ, ഇതിൽ നമ്മൾ കൗണ്ട് ചെയ്യുന്ന വൺ, ഇങ്ങനെ രണ്ട് കൗണ്ടേ വരുന്നുള്ളൂ. ഓരോ കൗണ്ടിനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഇതൊരു കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചറാണ്. നെക്സ്റ്റ് ടൈം സിഗ്നേച്ചറാണ് ട്വൽവ് ഫോർ. ഇത് വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ. എക്സാമ്പിള് സിമിലർ തന്നെയാണ് ട്വൽവ് എയ്റ്റ് വന്നു കഴിഞ്ഞാലും. അപ്പം ഞാൻ ആ സ്റ്റൈൽ എങ്ങനെ വരുന്നുള്ള കാണിച്ചു തരാം. വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, ഫോർ ടു ത്രീ. ഈ രീതിയിൽ കൗണ്ട് ചെയ്യുന്നതാണ്. ട്വൽവ് ഫോർ, ട്വൽവ് എയ്റ്റ് ഒക്കെ ഈ ഇതേ സെയിം പാറ്റേണിൽ കൗണ്ട് ചെയ്യുന്നതാണ്. നമ്മൾ നാല് പ്രാവശ്യം കൗണ്ട് ചെയ്യുമ്പോഴേക്കും ഓരോ കൗണ്ടും നമുക്ക് മൂന്നാക്കി ഡിവൈഡ് ചെയ്യുന്നതുകൊണ്ട് ഇതിനെ കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ എന്ന് പറയും. നയൻ എയ്റ്റ് ടൈം, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ. ഈ രീതിയിൽ കൗണ്ട് ചെയ്യുന്നതാണ് നയൻ എയ്റ്റ് എന്ന് പറഞ്ഞ ടൈം സിഗ്നേച്ചർ. ഇതിനും നമ്മൾ മൂന്ന് പ്രാവശ്യം കൗണ്ട് ചെയ്യുന്നു. ഓരോ കൗണ്ടിനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്യാവുന്നതാണ്. നയൻ സിക്സ്റ്റീൻ വരുമ്പോഴും ഇതുപോലെ തന്നെ വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ, വൺ ടു ത്രീ, ടു ടു ത്രീ, ത്രീ ടു ത്രീ. ഇതിനെ ഓരോന്നിനെയും ഈക്വൽ ആയിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇത്രയാണ് സിമ്പിൾ ടൈം സിഗ്നേച്ചറും കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചറും. സിമ്പിൾ ടൈം സിഗ്നേച്ചർ നമ്മൾ കൗണ്ട് ചെയ്യുന്ന ഓരോ ബീറ്റിനെയും രണ്ടാക്കി ഡിവൈഡ് ചെയ്യാൻ പറ്റും. കോമ്പൗണ്ട് ടൈം സിഗ്നേച്ചർ കൗണ്ട് ചെയ്യുന്ന ഓരോ ബീറ്റിനെയും മൂന്നാക്കി ഡിവൈഡ് ചെയ്യുന്നു. എന്നാൽ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തൊരു സാധനമാണ് കോംപ്ലക്സ് ടൈം സിഗ്നേച്ചർ. രണ്ടായിട്ടും ഡിവൈഡ് ചെയ്യാം, മൂന്നായിട്ടും ഡിവൈഡ് ചെയ്യാം. രണ്ടിനോട് കോമ്പിനേഷനാണ്, ടു പ്ലസ് ത്രീ, അല്ലെങ്കിൽ അതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷനായിട്ട് വരുന്നതാണ്. ഇത് രണ്ടും സിമ്പിളും അല്ല, കോമ്പൗണ്ടും അല്ലാതെ വരുന്നതാണ് കോംപ്ലക്സ് ടൈം സിഗ്നേച്ചർ. എക്സാമ്പിൾ ഫൈവ് എയ്റ്റ് ഫൈവ് ഫോർ, സെവൻ എയ്റ്റ് സെവൻ ഫോർ. സെവൻ എയ്റ്റിലൊക്കെ ഒത്തിരി സോങ്ങുകൾ നമുക്കുണ്ട്. ഫൈവ് എയ്റ്റിൽ പൊതുവെ സോങ്ങുകൾ കുറവാണ്. ഫൈവ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ എയ്ത്തിനോട്ട് അഞ്ചെണ്ണം കൂടിയതാണ് ഫൈവ് എയ്റ്റ്. അതിനെ കൗണ്ട് ചെയ്യുന്നത് വൺ ടു വൺ ടു ത്രീ, വൺ ടു വൺ ടു ത്രീ. ഈ രീതിയിലുള്ള പാട്ടുകൾ ഉണ്ടാവും. വൺ ടു ത്രീ, വൺ ടു, വൺ ടു ത്രീ, വൺ ടു, ഈ രീതിയിൽ വരും വരാം. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ഫൈവ് എയ്റ്റോ ഫൈവ് ഫോറോ വരുന്ന സമയത്ത് നമുക്ക് വരുന്നൊരു പാട്ടാണ്. ഫൈവ് ഫോർ ആണെങ്കിൽ നാല് അഞ്ച് ക്വാർട്ടറിനോട്ട് വരുമ്പോഴാണ് ഫൈവ് ഫോർ വരിക. വൺ ടു ത്രീ ഫോർ ഫൈവ് എന്നുള്ളതിന് വൺ ടു വൺ ടു ത്രീ, വൺ ടു വൺ. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ വൺ ടു വൺ ടു ത്രീ, വൺ ടു വൺ ടു ത്രീ, വൺ ടു വൺ ടു ത്രീ, വൺ ടു വൺ ടു ത്രീ. ഈ രീതിയിൽ വരുന്ന പാട്ടുകളെല്ലാം ഫൈവ് എയ്റ്റ് ആണ്. ഫൈവ് എയ്റ്റോ ഫൈവ് ഫോറോ, അതിൽ രണ്ടിനും നമുക്ക് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. നെക്സ്റ്റ് സെവൻ എയ്റ്റ്. സെവൻ എയ്റ്റ് എന്ന് പറഞ്ഞാൽ എയ്ത്ത് നോട്ട് ഏഴെണ്ണം ചേർന്നാണ് സെവൻ എയ്റ്റ്.
1 2 3 4 1 2 3 ആ രീതിയിൽ പറയാം, അല്ലെങ്കിൽ 1 2 3 1 2 1 2 ആ രീതിയിൽ 1 2 3 1 2 3 4 എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്യാം. 1 2 3 1 2 3 4 1 2 3 1 2 3 4 ഈ രണ്ട് കോമ്പിനേഷനും ഡിഫറെൻ്റ് ആണ്. 1 2 3 4 1 2 3 ഡിഫറെൻ്റ് ആണ്, 1 2 3 1 2 3 4 എന്ന് പറഞ്ഞ എണ്ണിയാൽ വ്യത്യാസമുണ്ട്. ഇത് എങ്ങനെ കൗണ്ട് ചെയ്യും? 1 2 3 1 2 1 2 1 2 1 2 1 2 ഇപ്പോൾ മൂന്ന് പ്രാവശ്യം 7 8 നമ്മൾ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ടാപ്പ് 3 ബീറ്റിൻ്റെയാണ്, അടുത്തത് 2 ബീറ്റ്, അടുത്തത് 2 ബീറ്റ്. അപ്പോൾ ഇത് എങ്ങനെയായിരുന്നു? ഈക്വലി ഡിവിസിബിൾ, ഫസ്റ്റ് 3-ൻ്റെ അടുത്തത് 2 എണ്ണം 2 എണ്ണം വെച്ച്. അതുകൊണ്ടാണ് ഇത് കോംപ്ലക്സ് ടൈം സിഗ്നേച്ചർ എന്ന് പറയുന്നത്. ഇതിലുള്ള പാട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 7 8 ഒരു സ്റ്റൈൽ നമുക്കിട്ട് നോക്കാം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്നെ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം. 1 2 3 1 2 3 4 1 2 3 1 2 3 4 നിലാവിൻ്റെ നീല ഭസ്മ ഡ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ 2 4 രണ്ട് ബീറ്റ് വെച്ച് റിപ്പീറ്റ് ചെയ്യുന്നു. കോമ്പൗണ്ട് ഡ്യൂപ്പിൾ വരുന്നതാണ് 6 8, അതല്ല 6 8 1 2 3 2 2 3 രണ്ട് പ്രാവശ്യം കൗണ്ട് ചെയ്യുള്ളൂ. അത് ഡ്യൂപ്പിൾ ടൈം സിഗ്നേച്ചറാണ്. സിമ്പിൾ ട്രിപ്പിൾ ടൈം സിഗ്നേച്ചറാണ് 1 2 3 1 2 3 3 4 ടൈം സിഗ്നേച്ചർ. കോമ്പൗണ്ട് ട്രിപ്പിൾ ടൈം സിഗ്നേച്ചറാണ് 9 8 1 2 3 2 2 3 3 2 3 1 2 3 2 2 3 3 2 3 നമ്മൾ 3 പ്രാവശ്യം കൗണ്ട് ചെയ്യുള്ളൂ. സിമ്പിൾ ക്വാഡ്രപ്പിൾ ആണ് 4 4 1 2 3 4 കോമ്പൗണ്ട് ക്വാഡ്രപ്പിൾ ടൈം സിഗ്നേച്ചറാണ് 1 2 3 2 2 3 3 2 3 4 2 3 1 2 3 2 2 3 2 3 4 2 3 12 8 എന്ന് പറയുന്ന കോമ്പൗണ്ട് ക്വാഡ്രപ്പിൾ ടൈം സിഗ്നേച്ചറാണ്. ഇനി ഫ്രീ റിതംസ് ഉണ്ടാവും. ടൈം സിഗ്നേച്ചർ ചേഞ്ച് ചെയ്ത് വരുന്നതാണ് ഫ്രീ റിതംസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ചില പാട്ടുകൾക്ക് ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പാർട്ട് എത്തുമ്പോഴേക്കും ടൈം സിഗ്നേച്ചർ ചേഞ്ച് ആവും. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ കുറേയധികം പാട്ടുകളുടെ ലിസ്റ്റ് എടുക്കുക, പാടി നോക്കുക, പാടി നോക്കി നമ്മൾ ടാപ്പ് ചെയ്ത് നോക്കുക, ഡിഫറെൻ്റ് രീതിയിൽ നോക്കി നോക്കുക. ആദ്യം കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, പക്ഷെ നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എളുപ്പമായിട്ട് തോന്നും. പിന്നീട് നമുക്ക് ഏത് പാട്ട് കിട്ടിയാലും ഇതിൻ്റെ ടൈം സിഗ്നേച്ചർ ഏതാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും എന്തെങ്കിലും കമൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇത് പാട്ട് പഠിക്കുന്നവരോ പാട്ടിൻ്റെ താളം അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും പാട്ടിനെ പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷൻസും നമ്മൾ ഇനി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, മറക്കരുത്. താങ്ക് യു.